വേൾഡ് ഓഫ് ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പ് വിലക്ക് ഏർപ്പെടുത്തുന്നു. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കാണ് യൂറോപ്പ് വിലക്ക് ഏർപ്പെടുത്തുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ഫോറിൻ മിനിസ്റ്ററാണ് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് വരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നിർത്തലാക്കണം എന്ന അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി ഇന്ത്യയിൽ ശുദ്ധീകരിച്ചാണ് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്രൂഡ് ഓയിലുകൾ ഇന്ത്യയിൽ വെച്ച് പെട്രോൾ, ഡീസൽ, ജെറ്റ് ഫ്യൂവൽ, ഹെവി ഫ്യൂവൽ എന്നിങ്ങനെ ശുദ്ധീകരിച്ചാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ഇത്തരം പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ ബാൻ ചെയ്യാനിരിക്കുന്നത്. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. സൗദി അറേബ്യയായിരുന്നു ഇതിനു മുൻപ് യൂറോപ്പിലേക്ക് ഏറ്റവും അധികം എണ്ണ കയറ്റുമതി ചെയ്തിരുന്നത്. ഇന്ന് നാം സൗദി അറേബ്യയെ കടത്തിവെട്ടി ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറിയിട്ടുണ്ട്. ഇത് ഇന്ത്യ നേടിയെടുത്ത വളരെ വലിയൊരു വളർച്ച തന്നെയായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വീണുകിട്ടിയ അവസരം നാം മുതലാക്കി റഷ്യയിൽ നിന്ന് വളരെ വിലക്കുറവിൽ സബ്സിഡി റേറ്റിൽ ക്രൂഡ് ഓയിൽ വാങ്ങി ഇന്ത്യയിൽ വെച്ച് ശുദ്ധീകരിച്ചാണ് നാം നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതും ബാക്കി കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നതും. യൂറോപ്യൻ യൂണിയൻ റഷ്യയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിയും നിയന്ത്രിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ റഷ്യയുടെ യാതൊരു ഉൽപ്പന്നങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്നുമില്ല. അതുപോലെ തന്നെ റഷ്യൻ ഉൽപ്പന്നം മറ്റൊരു രാജ്യത്തിന്റെ കൈകളിലൂടെ യൂറോപ്പിലേക്ക് എത്തരുത് എന്നൊരു നിർബന്ധ ബുദ്ധിയുണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക്. അതാണ് ഈ പ്രസ്താവനയിൽ, യൂറോപ്യൻ യൂണിയന്റെ ഫോറിൻ മിനിസ്റ്ററുടെ പ്രസ്താവനയിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. യാതൊരു വിധത്തിലും റഷ്യൻ സേനയെ സഹായിക്കാൻ പാടില്ല എന്നൊരു തത്വമാണ് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കുമുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന്റെ മേൽ വളരെ വലിയൊരു കോൺഫിഡൻസ് ആണ് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ളത്. ഉക്രൈൻ റഷ്യയുടെ ഹൈപ്പർസോണിക് മിസൈൽ വെടിവെച്ച് വീഴ്ത്തിയതായി ഉക്രൈൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഉടനെ തന്നെ റഷ്യ തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈലിനെ വീഴ്ത്താൻ തക്ക യാതൊരുവിധ എയർ ഡിഫൻസ് സിസ്റ്റവും ഇന്ന് ലോകത്തില്ല എന്നാണ് ആ വാർത്തയോട് പ്രതികരിച്ചത്. ഉക്രൈൻ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുന്നതിന്റെ കാരണം യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയാണ്. ഓപ്പറേഷൻ ഇന്റർഫ്ലെക്സിനെ കുറിച്ച് കേട്ടിരിക്കും. ഇത് ബ്രിട്ടനും ബാക്കി 9 രാജ്യങ്ങളും ചേർന്ന് ഉക്രൈൻ മിലിറ്ററിയെ പരിശീലിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഓപ്പറേഷൻ ഇന്റർഫ്ലെക്സ്. ഇതുപ്രകാരം ഉക്രൈൻ ആർമിയെ വളരെയധികം ശക്തിപ്പെടുത്തി ഉക്രൈന് ആയുധങ്ങൾ സപ്ലൈ ചെയ്ത് റഷ്യയെ പരാജയപ്പെടുത്തുക, അല്ലെങ്കിൽ റഷ്യയുടെ പ്രദേശങ്ങൾ ഉക്രൈൻ ക്യാപ്ചർ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് യൂറോപ്പ് രാജ്യങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ ഒരു അഭിപ്രായം വന്നിരുന്നു. എന്തെന്നാൽ ഉക്രൈൻ എയർഫോഴ്സിനെ വളരെ വേഗം തന്നെ ശക്തിപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹം അറിയിച്ചത്. അതുപോലെ അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, G7 രാജ്യങ്ങൾ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളുടെയും പ്രഷറുണ്ട് എന്തെന്നാൽ റഷ്യയെ യാതൊരു വിധത്തിലും മുന്നേറാൻ അനുവദിക്കരുത് എന്നുള്ളത്. ജപ്പാൻ വിദേശകാര്യമന്ത്രിയുടെ ചില പ്രസ്താവനകളും ഇതിന് തെളിവായി നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. റഷ്യയിൽ നിന്ന് ഇന്ത്യ വൻതോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ ഗുണം റഷ്യൻ മിലിറ്ററി ലഭിക്കുന്നുണ്ട് എന്ന ആരോപണമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്താലാണ് റഷ്യ സൈന്യത്തെ ശക്തിപ്പെടുത്തി ഉക്രൈനെ ഇൻഡയറക്റ്റ് ആയി യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ പരാജയപ്പെടുത്തുന്നു എന്നാണ് ഈ രാജ്യങ്ങൾ കരുതുന്നത്. അതുകൂടാതെ ഒപ്പക് രാജ്യങ്ങളും അമേരിക്കയും ഇതിന്റെ പിന്നിലുണ്ട്. കാരണം ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇതിൽ ഒപ്പക് രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും കണ്ടു നിൽക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഒരിക്കലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയെ സഹായിച്ചിട്ടില്ല. ഇന്ത്യയുടെ വളർച്ച ഏറ്റവും അധികം അലോരസപ്പെടുത്തുന്നതും യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയെയും തന്നെയാണ്. അതിനുവേണ്ടി അവർ എന്ത് കളികളും കളിക്കും. കാരണം ഇന്ത്യയുടെ എക്സ്പോർട്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പെട്രോളിയം, അതും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ എക്സ്പോർട്ട് ഏത് വിധേനയും നിർത്തലാക്കുക എന്നതൊരു ഹിഡൻ അജണ്ടയാണ്. അതിനുവേണ്ടി എന്ത് കാരണം, എത്ര ചെറിയ കാരണമായാലും അത് പ്രയോഗിച്ച് ഇന്ത്യയുടെ ഈ ഒരു ഇംപ്രൂവ്മെന്റിനെ നിർത്തലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് ഇത്തരം ഒരു ആരോപണം. ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ബാൻ ചെയ്യാനുള്ള നടപടി ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. യഥാർത്ഥത്തിൽ ക്രൂഡ് ഓയിൽ നാം റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിന് പകരമായി നൽകുന്നത് ഡോളറല്ല, ഇന്ത്യൻ രൂപയാണ്. ഇന്ന് റഷ്യയുടെ പക്കൽ ബില്യൺ കണക്കിന് ഇന്ത്യൻ രൂപ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് റഷ്യ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. റഷ്യക്ക് ലഭിക്കുന്ന രൂപ മുഴുവനും ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനായി അവർക്ക് ആവശ്യമില്ല. അതിനാൽ തന്നെ വലിയ തോതിൽ രൂപ ഇന്ന് റഷ്യയിൽ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതിനൊരു പരിഹാരമായി റഷ്യ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്തെന്നാൽ, യുവാൻ ചൈനീസ് കറൻസിയിൽ ഇന്ത്യ ട്രേഡ് ചെയ്യണമെന്ന്. അതായത് രൂപ ചൈനീസ് കറൻസിയിലേക്ക് മാറ്റി ചൈനീസ് കറൻസിയിൽ റഷ്യയുമായി ട്രേഡ് ചെയ്യണമെന്നൊരു നിർദ്ദേശം റഷ്യ വെച്ചിട്ടുണ്ട്. ഇതിന്മേൽ യാതൊരുവിധ തീരുമാനവും ഇന്ത്യ എടുത്തിട്ടുമില്ല. അതായത് ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം റഷ്യയ്ക്ക് അവരുടെ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് രത്ന ചുരുക്കം.
ഇതിനു മറുപടിയായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ യൂറോപ്യൻ യൂണിയൻ നൽകിയ മറുപടി എന്തെന്നാൽ ഇതൊരിക്കലും റഷ്യയുടെ പ്രൊട്ടക്ട് അല്ല, കാരണം ഇന്ത്യ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഇന്ത്യയുടെ റിഫൈനറികളിൽ ശുദ്ധീകരിച്ചാണ് ഈ പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്, പെട്രോളിയം പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്. ഇതൊരു വളരെ വലിയ പ്രോസസ്സാണ്. ഇതിൽ നിരവധി കെമിക്കലുകൾ നാം ആഡ് ചെയ്താണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നത്. അതായത് നമുക്ക് ക്രൂഡ് ഓയിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അരി പൊടിച്ച് മാവാക്കി ഉപയോഗിക്കുന്നത് പോലെയുള്ള എളുപ്പമുള്ള ഒരു പരിപാടി അല്ല ഈ ശുദ്ധീകരണം എന്നാണ് ജയശങ്കർ അറിയിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും റഷ്യയുടെ പ്രൊഡക്റ്റ് അല്ല, ഇന്ത്യയുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അസംസ്കൃത വസ്തു മൂന്നാമതൊരു രാജ്യം പ്രോസസ് ചെയ്ത് പ്രൊഡക്റ്റാക്കി മാറ്റി അത് എക്സ്പോർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് യൂറോപ്യൻ യൂണിയനിൽ വ്യക്തമായ നിയമമുണ്ട്. യൂറോപ്യൻ യൂണിയൻ കൗൺസിൽസ് റെഗുലേഷൻ 833/2014 പ്രകാരം ഇതൊരിക്കലും റഷ്യൻ പ്രൊഡക്റ്റ് ആവുകയില്ല. ഇന്ത്യയിൽ കൊണ്ടുവന്ന ക്രൂഡ് ഓയിൽ നാം ശുദ്ധീകരിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് യൂറോപ്യൻ യൂണിയന്റെ തന്നെ ഈ റെഗുലേഷൻസ് പ്രകാരം ഒരിക്കലും റഷ്യൻ പ്രൊഡക്റ്റ് ആവുകയില്ല. അവർ ഇന്ത്യൻ പ്രൊഡക്റ്റ് ബാൻ ചെയ്താൽ അത് ലീഗലി നമുക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ അവർ പൂർണ്ണമായി ബാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നിരവധി യൂറോപ്യൻ കമ്പനികളും കമ്പനികളുടെ പ്രൊഡക്റ്റും ഇന്ത്യയിലും ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയാണ്. ഇന്ത്യക്കും ബാൻ ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഇന്ത്യയുടെ പെട്രോളിയം പ്രൊഡക്റ്റിനെ അത്ര പെട്ടെന്ന് യൂറോപ്പിന് ബാൻ ചെയ്യാൻ സാധിക്കുകയില്ല, കാരണം എനർജി കൂടാതെ യൂറോപ്പിന് നിലനിൽക്കാനും സാധിക്കുകയില്ല. അതുപോലെ അമേരിക്കയിൽ വന്ന റിപ്പോർട്ട്, അമേരിക്കൻ ഗവൺമെന്റ് പുറത്തുവിട്ട ഒരു ആനുവൽ റിപ്പോർട്ട് കൂടി നാം പരിശോധിക്കുന്നു. എന്തെന്നാൽ റിലീജിയസ് ഫ്രീഡത്തിനെ കുറിച്ചുള്ള ആനുവൽ റിപ്പോർട്ടിലാണ് ഇന്ത്യയിൽ റിലീജിയസ് വയലൻസ്, മതപരമായ കലാപങ്ങൾ വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ട് അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുപ്രകാരം കൺട്രി ഓഫ് പെർട്ടിക്കുലർ കൺസേൺ എന്ന ലിസ്റ്റിൽ ഇന്ത്യയെ അമേരിക്ക പെടുത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഈ നീക്കം ഇന്ത്യയെക്കുറിച്ച് തെറ്റായ ധാരണ പരത്താനുള്ള ഒരു നീക്കമാണ്. എല്ലാ എതിർപ്പുകളെയും മറികടന്ന് ഇന്ത്യ കുതിക്കുക തന്നെ ചെയ്യും. ജയ് ഹിന്ദ്, ജയ് ഭാരത്.